മാന്യ സദസ്സിന് വന്നത് എന്റെ വീടിനടുത്തുള്ള ഒരു പുഴയെ കണ്ടപ്പോൾ അതിന്റെ വിസർജനത്തെ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു കവിത എഴുതാൻ അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആലപിക്കുന്നു. മൊഴിമുത്ത് പോലെ നുരഞ്ഞു പോയൊരു പുഴയെ, രാഗസ്വര സമന്വയമായൊരു പുഴയെ, താളലയമായൊരു പുഴയെ, 100 കോടി ജീവജാലങ്ങൾക്ക് ജന്മമേകിയ പുഴയെ, നീ വറ്റി വരണ്ട കിടക്കയോ, നിൻ ജീവശ്വാസം നിന്നകന്നു പോകയോ, മുഴുമുത്തു പോലവേ നുരഞ്ഞു പോയൊരു പുഴയെ, എങ്കിലും എൻ പുഴയെ നീ എത്രയോ മനുഷ്യ ജന്മത്തിൽ അഴുക്കും പൊടിയും നിറഞ്ഞ ദുശ്ചിന്തകളും എടുത്തു കളഞ്ഞു. ജീവജാലത്തിനാൻ ആനന്ദോത്പാദന സർവഭൂമിയെ, മൊഴിമുത്ത് പോലെ നുരഞ്ഞു പോയൊരു പുഴയെ, നിൻ ബന്ധമായി കരുതിയ മനുഷ്യനല്ലോ നിനക്ക് ഈ ഗതവിധമം ഗതി നൽകിയത്. അവരിൽ നിൻ ജീവരക്തമാം ജലമെടുത്തു, നീ കാലങ്ങളോളം കാത്തൊരു മണലെടുത്തു, നിന്നിലേക്ക് വിഷജലത്തെ എടുത്തു വിട്ടു. ഹേ മനുഷ്യ, പുഴയുടെ രോദനം കേൾക്കരുത്. കണ്ണില്ലാത്തവനെ കണ്ണിൻ വിലയേറിയു എന്ന് പറയുമ്പോൾ എന്നെ നീ മറന്നെന്നാൽ നിൻ കുലമുടയും എൻ മൂട മനുഷ്യ. എന്നെ മറന്നെന്നാൽ നിൻ കുലമുടയും എൻ മൂട മനുഷ്യ. ഉരുട്ട് ദാഹ ജലത്തിനായി എങ്ങു നീ തിരിഞ്ഞാൽ നിൻ ചൂട് കണ്ണീർ പോലെന്ന് ഓർക്കാം. മൊഴിമുത്തം പോലെ ഇങ്ങനത്തെ ഉണ്ടാക്കണമെന്നില്ല. 12 മണിയാകുമ്പോൾ വീട്ടിൽ ഞാൻ കാണുന്നില്ല. എല്ലാം വിളിച്ചിട്ട് സമാധാനം